മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകൻ കമൽ സംവിധാനം നിർവഹിച്ച് ദിലീപ് മഞ്ജു വാര്യർ ഹിറ്റ് ജോഡികൾ കേന്ദ്ര കഥാപാത്രങ്ങളായി 1996 വെള്ളിത്തിരയിലേക്ക് എത്തിയ സിനിമയാണ് ഈ പുഴയും കടൽ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു റൊമാൻറ്റിക് ഡ്രാമ ചലച്ചിത്രമാണ് ഈ പുഴയും കടൽ. ദിലീപ് മഞ്ജു വാര്യർ ജോഡിയെ കൂടാതെ ബിജു മേനോൻ, മോഹിനി, ചിപ്പി, NF വർഗീസ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പിന്നെ ഏറ്റവും മികച്ച വില്ലനായി മേഘനാഥനും ഈ ചിത്രത്തിൽ അഭിനയം കാഴ്ചവെച്ചു. ഒരു തനി ഉൾനാടൻ ഗ്രാമപ്രദേശത്തിന്റെ എല്ലാ ഭംഗിയും വിളിച്ചോടുന്ന ഫ്രെയിമുകൾക്കൊപ്പം അതിമനോഹരമായ ഗാനങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചപ്പോൾ ഈ സിനിമയുടെ വിജയത്തിൽ അത് വളരെയധികം നിർണായകമാണ്. മലയാളികളുടെ പ്ലേലിസ്റ്റിൽ എന്നും ഇടം പിടിച്ചിട്ടുള്ള ഒരു പിടി ഗാനങ്ങളാണ് ഈ സിനിമയിലൂടെ നമ്മൾ കേട്ടത്. രാത്തിങ്കൾ പൂത്താലി ചാർത്തി, വൈഡൂരി കമ്മലണിഞ്ഞ്, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, പാതിരാ പുള്ളുണർന്നു തുടങ്ങി ഒരു പിടി ഹിറ്റ് ഗാനങ്ങളാണ് ദാസേട്ടനും NG അണ്ണനും ചിത്രചേച്ചിയും സുജാത ചേച്ചിയും എല്ലാം ചേർന്ന് ഈ സിനിമയിൽ പാടിവെച്ചിരിക്കുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ഈ സിനിമയിലൂടെ ലഭിക്കുകയുണ്ടായി. ഇന്ന് റിട്രോ ടോക്സിൽ ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഈ ചിത്രത്തിലെ രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്നുള്ള ഗാനത്തെക്കുറിച്ചുള്ള ഏതാനും ചില അവലോകനങ്ങളാണ്. സംവിധായകൻ കമൽ ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയുമായിട്ട് ഈ പാട്ടിന്റെ രചനാവേളയിൽ ഇരുന്നപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ഈ സിറ്റുവേഷൻ എന്താണെന്ന് അറിയണം, എങ്കിൽ മാത്രമേ എനിക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്ന് തീരുമാനിക്കാൻ കഴിയൂ. അതിന് മറുപടിയായി കമൽ പറഞ്ഞത്, വിവാഹശേഷം ഒരു പെൺകുട്ടി ഒരു നാലുകെട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്, അല്ലെങ്കിൽ ഒരു ക്ഷയിച്ച ഒരു തറവാട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ അവളുടെ വലതുകാലെടുത്ത് വെക്കുന്നിടത്താണ് ഈ ഒരു സീൻ തുടങ്ങുന്നത്, ഷൂട്ട് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എഴുതിയ വരികളാണ് രാത്തിങ്കൾ പൂത്താലിയുടെ. വരികൾ എഴുതി തുടങ്ങിയാൽ വാക്കുകൾക്ക് പഞ്ഞമില്ലാത്ത ഗിരീഷ് പുത്തഞ്ചേരി അദ്ദേഹം എഴുതിയത് കണ്ടില്ലേ, പാഴിരുൾ വീഴും ഈ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴും ഈ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോവുകൾ മാറാല മൂടും മനസ്സിന്റെ മച്ചിലെ ശ്രീദേവിയായി. സ്ത്രീ സൗന്ദര്യത്തെ ആവോളം വർണ്ണിക്കുന്ന അനേകം വരികൾ നമ്മൾ മലയാള സിനിമാ ഗാനങ്ങളിലൂടെ കേട്ടിട്ടുണ്ട്. പക്ഷേ എത്ര ലളിതവും സുന്ദരവുമായാണ് ഗിരീഷ് പുത്തഞ്ചേരി അത് ചെയ്തിരിക്കുന്നതെന്ന് ഇതൊന്ന് കേട്ടു നോക്കും. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിനയും. ഒരു ദ്വയാർത്ഥ പ്രയോഗങ്ങളുമില്ലാതെ ദാ ഇതുപോലെ. മാറിലെ മാലേയ മധുചന്ദ്രനും, മാറിലെ മാലേയ മധുചന്ദ്രനും നിന്നെ മറ്റൊരു ശ്രീലക്ഷ്മിയാക്കി. റിട്രോ ടോക്സിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലെ മനോഹരമായ ഗാനങ്ങളുടെ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ.